ടി ചന്ദ്രശേഖരൻ വധക്കേസിൽ മാധ്യമങ്ങൾക്കും പോലീസിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് CPM ഹൈക്കോടതിയിൽ. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി TP രാമകൃഷ്ണനാണ് കോടതി അലക്ഷ്യ ഹർജി നൽകിയത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. TP ചന്ദ്രശേഖരൻ വധക്കേസ് അന്വേഷണം അട്ടിമറിക്കാൻ UDFഉം പോലീസും മാധ്യമങ്ങളും ചേർന്ന് ശ്രമിക്കുന്നെന്നാണ് CPMന്റെ ആരോപണം. പിടിയിലായ പ്രതികളുടേതെന്ന പേരിൽ മാധ്യമങ്ങളിൽ വരുന്ന മൊഴികൾ തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അന്വേഷണ ഘട്ടത്തിലെ വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് സുപ്രീംകോടതി നേരത്തെ തന്നെ വിലക്കിയിട്ടുണ്ട്. 2010ൽ ഹൈക്കോടതി തന്നെ പോലീസിനും മാധ്യമങ്ങൾക്കും ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് ലംഘിച്ചാൽ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്ന് കോടതി ഓർമ്മിപ്പിച്ചിട്ടുള്ളതുമാണ്. ഇതെല്ലാം നിലനിൽക്കെയാണ് മാധ്യമങ്ങളിൽ തങ്ങളെ അപകീർത്തിപ്പെടുത്തും വിധം വാർത്തകൾ വരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഈ വിവരങ്ങൾ കൈമാറുന്നതെങ്കിൽ അത് തടയണം. മാധ്യമപ്രവർത്തകർ മെനയുന്ന കഥകളാണെങ്കിൽ അത് തടയാൻ കോടതി നടപടിയെടുക്കണമെന്നും TP രാമകൃഷ്ണൻ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. പ്രമുഖ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷമാണ് കോടതി അലക്ഷ്യ നടപടികളുമായി മുന്നോട്ട് പോകാൻ CPM തീരുമാനിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി. ഈ വിഷയത്തിൽ സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം UDF നേതാവ് ശ്രീ CP ജോൺ, ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അഡ്വക്കേറ്റ് രാംകുമാർ എന്നിവർ പ്രതികരിക്കുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, മാധ്യമങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടായിരുന്നു. അല്ല, മാധ്യമങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തരുത് എന്ന പക്ഷക്കാരനാണ് വ്യക്തിപരമായി ഞാൻ. പക്ഷേ ആ നിലപാട് എപ്പോഴും ശരിവെക്കാൻ കഴിയാത്ത രീതിയിൽ മാധ്യമങ്ങളുടെ പ്രവർത്തനം വികലമാകുന്ന അവസ്ഥയും കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 4-ാം തീയതി മുതൽ, ഇന്നിപ്പോൾ 30-ാം തീയതി ആയാലും ഈ മാസം അവസാനിക്കുകയാണ്. ഈ മാസം മുഴുവൻ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത TP ചന്ദ്രശേഖരൻ വധമാണ്. അത് അസ്വാഭാവികമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അസാധാരണമാണ്. അവിടെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ സ്രോതസ് എന്താണ്, അതിൻ്റെ വിശ്വാസ്യത എന്താണ്, ആധികാരികത എന്താണ് എന്ന് നമുക്കറിയില്ല. ആ വാർത്തകൾ കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തും, അല്ലെങ്കിൽ കേസ് അന്വേഷണത്തെ സ്വാധീനിക്കും, അതോടൊപ്പം പലരെയും വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്തുന്നതുമാണ് ഒരു പാർട്ടി ഉൾപ്പെടെ. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. ഇത് പാർട്ടിയുടെ മാത്രം വിമർശനമല്ല, നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും ഇക്കാര്യത്തിൽ ഗൗരവമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു വിധി സുപ്രീം കോടതി പറയാനിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ പത്രങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ, റിപ്പോർട്ടിങ്ങിന് ഗൈഡ് ലൈൻസ് ഏർപ്പെടുത്താൻ കഴിയുമോ എന്ന വിഷയം. അതുകൊണ്ട് വളരെ ഗൗരവമായി എല്ലാ തലങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ മുൻനിർത്തിയാണ് ഇപ്പോൾ പാർട്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ശ്രീ CP ജോൺ, ന്യായീകരണങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം, പക്ഷേ CPM ഇപ്പോൾ ചന്ദ്രശേഖരൻ വധത്തിൽ പുറത്തു വരുന്ന വാർത്തകളെ ചൊല്ലി കോടതിയിൽ പോകുന്നത് ഈ വിധത്തിൽ നമുക്ക് ന്യായീകരിക്കാവുന്നതാണോ? പ്രഖ്യാപിച്ചുവെന്നാണ് പിണറായി വിജയൻ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പൊ അടിയന്തരാവസ്ഥ കോടതിയോട് TP രാമകൃഷ്ണൻ പറയുന്നത്, അടിയന്തരാവസ്ഥ അതിന്റെ ഫലമായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ പത്രമായിരുന്നു ദേശാഭിമാനി എന്നാണ് എപ്പോഴും പറയാറുള്ളത്. ശരിയുമാണ്. ഇപ്പൊ പറയുന്നു, ഞങ്ങൾക്ക് അസൗകര്യമായിട്ടുള്ള, അസൗകര്യം സൃഷ്ടിക്കുന്ന വാർത്തകൾ ഒരു മാസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതൊന്നും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് ഈ വാർത്തകൾ ഇനിയെങ്കിലും പ്രസ്തുതപ്പെടുത്തരുത്. അതിനുവേണ്ടി പത്രാധിപന്മാരെ സമീപിക്കുകയല്ല, കോടതി ഒരു ഉത്തരവിലൂടെ പത്രങ്ങളെ സെൻസർ ചെയ്യണമെന്ന CPMന്റെ ആവശ്യം. ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ ഫാസിസ്റ്റ് പ്രവർത്തന ശൈലിയുടെ മറ്റൊരു നിയമപരമായ രൂപം മാത്രമാണ്. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്, അവർക്ക് ഈ വാർത്തകൾ വലിയ ബുദ്ധിമുട്ടായിരിക്കുന്നു. CPM മനസ്സിലാക്കണം, CPMന് അനുകൂലമായിട്ടുള്ള എത്രയോ വാർത്തകൾ പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഞാനിപ്പോഴും ഓർക്കുകയാണ്, മന്ത്രിമാർക്കെതിരായിട്ട് മൊഴികളുമൊക്കെ ആഘോഷിച്ചവരാണ്. ഇന്ന് കേരളത്തിലെ ജനങ്ങളാകെ CPM തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ BBC മുതൽ ലോക്കൽ ചാനൽ വരെയുള്ള വാർത്താ മാധ്യമങ്ങൾ ഇന്ന് CPMനെ വധത്തിൻ്റെ പേരിൽ, കൊലപാതകത്തിൻ്റെ പേരിൽ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ അസൗകര്യമാണ് എന്നതിൻ്റെ പേരിൽ പത്രങ്ങൾക്ക് മൂക്കുകയറിടണം, പത്രങ്ങൾക്ക് വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കണം എന്ന് പറയുന്ന CPMന്റെ നയം അത് ശരിയാണ് എന്ന് CPMന്റെ കേന്ദ്ര കമ്മിറ്റി കരുതുന്നുണ്ടോ, അതോ മറ്റൊരു MM മണിയായി TP രാമകൃഷ്ണൻ മാറുകയാണോ എന്ന് വ്യക്തമാക്കേണ്ടത് പോളിറ്റ് ബ്യൂറോ ആണ്. അഡ്വക്കേറ്റ് രാംകുമാർ, നിരവധി കോടതി വിധികൾ ഹർജിയിൽ CPM ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതി തന്നെ അന്വേഷണ ഘട്ടത്തിൽ
മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിനെ വിലക്കിയിട്ടുണ്ട്, സുപ്രീം കോടതിയും സമാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉണ്ടായിട്ടുള്ള ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിധിന്യായങ്ങൾ ഈ വിധത്തിൽ വരുന്ന വാർത്തകളെ തടസ്സപ്പെടുത്തുന്നതാണോ? കോടതി നടപടികളെ ഈ വാർത്തകൾ കൊണ്ട് ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കോടതി പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലല്ല കേസുകൾ തീരുമാനിക്കുന്നത്. കോടതി അതിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ തെളിവുകൾ പലപ്പോഴും പത്രങ്ങൾ കൂടെ വന്നിരിക്കാം. അത് ജസ്റ്റിസ് ഹേമ കേരള ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചതുമാതിരി ചാനൽ വാർത്തകളും പത്രവാർത്തകളും വായിച്ച് മെഴുകുതിരി പോലെ ഉരുകുന്നവരല്ല നമ്മുടെ ജഡ്ജിമാർ. അവർ ദീർഘകാലത്തെ പരിചയ സമ്പന്നത കൊണ്ട് വേണ്ടത് എടുക്കാനും വേണ്ടാത്തത് അവഗണിക്കാനും പ്രത്യേകം പരിശീലനം സിദ്ധിച്ചവരാണ്. അതുകൊണ്ട് മാധ്യമ വാർത്തകൾ സ്വാധീനിച്ചുകൊണ്ട് അത് വിധിയെ സ്വാധീനിക്കും എന്ന് വിമർശിക്കുന്നത് മൗഢ്യമാണ്. ഈ മാധ്യമങ്ങൾക്കെതിരായി എല്ലാ സമയത്തും വരുന്നത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഒന്ന്, മാധ്യമ വാർത്തയെ ഭയപ്പെടുന്ന സ്വേച്ഛാധിപതികൾ, രണ്ട്, മാധ്യമ വാർത്തകൾ കൊണ്ട് അസൗകര്യം ഉണ്ടാക്കുന്നവർ. അതിലേത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നതെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. നമ്മുടെ ഹൈക്കോടതിയിൽ തന്നെ ചില ജഡ്ജിമാർ അടുത്ത കാലത്ത് അവരുടെ വിരമിക്കൽ പ്രസംഗത്തിൽ മാധ്യമങ്ങളെ എടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയുണ്ടായി. മാധ്യമങ്ങൾ പലപ്പോഴും നിരുത്തരവാദപരമായി പെരുമാറുന്നു. ഞാൻ അത്ഭുതപ്പെടുന്നത് ഈ ജഡ്ജിമാർ തന്നെ അവരുടെ വിധിന്യായങ്ങൾ തയ്യാറാക്കി മിനിറ്റുകൾക്കകം അതിൻ്റെ കോപ്പികളെടുത്ത് പത്രം ഓഫീസുകളെ വിളിച്ച് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്ന ജഡ്ജിമാരാണ് പെട്ടെന്ന് അവർക്ക് അസൗകര്യം ഉണ്ടാകുമ്പോൾ മറ്റു രീതിയിൽ സംസാരിക്കുന്നത്. അതും ചില ആഭാസന്മാരായ വക്കീൽമാർക്ക് വേണ്ടി വിധികളെഴുതി ലോ ജേർണൽസിനെ കമ്പൽ നിർബന്ധിച്ച് പ്രസിദ്ധീകരിക്കാൻ നിർബന്ധിതരായി നിരാശപ്പെടുന്ന ജഡ്ജിമാരാണ് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ സ്വന്തം കാര്യത്തിൽ അസൗകര്യം വരുമ്പോൾ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ മറ്റൊരു കാഴ്ചപ്പാടും എന്നുള്ളത് ശ്രീമതി മമതാ ബാനർജിയോ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലെ ജയചന്ദ്രൻ പ്രഭാവർമ്മയ്ക്കെതിരായോ കാണിച്ച അതേ സമീപനമാണ്. ഈ സമീപനത്തെ ജനാധിപത്യത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലും മൗലിക സ്വാതന്ത്ര്യത്തിലും വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനും അനുകൂലിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അഡ്വക്കേറ്റ് രാംകുമാർ, കോടതി വിധികളെ സ്വാധീനിക്കില്ലായിരിക്കും മാധ്യമ വാർത്തകൾ, പക്ഷേ കോടതി ഇക്കാര്യത്തിൽ തീർപ്പുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട കക്ഷികൾക്ക് അപകീർത്തി ഉണ്ടായിരിക്കും. ഇവിടെ CPM അല്ല ചന്ദ്രശേഖരൻ വധക്കേസിന് പിന്നിലെങ്കിൽ അത് കോടതിയിലൂടെ തെളിഞ്ഞാൽ പോലും CPMന് അത് ഉണ്ടാക്കാവുന്ന നഷ്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. അത് തടയണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് ന്യായമല്ലേ? അപകീർത്തികരമായി വാർത്തകൾ പ്രസിദ്ധീകരിച്ചാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 500-ാം വകുപ്രകാരം അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. എനിക്കും നിങ്ങൾക്കും ഉണ്ടല്ലോ, പാർട്ടിക്കും ഉണ്ടല്ലോ. ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിയെ പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് ലക്ഷ്യമിട്ടുകൊണ്ട് തകർക്കാൻ ശ്രമിക്കണു എന്നത് എൻ്റെ അഭിപ്രായത്തിൽ ആ പാർട്ടിയുടെ ശക്തിയല്ല കാണിക്കുന്നത്, ബലഹീനതയാണ് കാണിക്കുന്നത്. ഞാൻ ശ്രീ പിണറായി വിജയൻ്റെ 3 സ്ഥലത്തെ പ്രസംഗങ്ങളും കേട്ടു. പാർട്ടി പ്രതിരോധത്തിലായിരിക്കുമ്പോൾ ഒരു നേതാവ് എങ്ങനെ പെരുമാറണം, ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ 3 പ്രസംഗങ്ങളും. അതല്ലേ പാർട്ടി ചെയ്യേണ്ടത്. പാർട്ടിക്കൊരു സന്നിഗ്ധാവസ്ഥ വരുമ്പോൾ കഴുക്കോല് ഊരുന്ന മട്ടിൽ പ്രസംഗിച്ച് സ്വന്തം മകൻ്റെ താല്പര്യം നോക്കുന്ന നേതാവാണോ? പാർട്ടി അപകടത്തിൽപ്പെടുമ്പോൾ പാർട്ടി അണികളെ ആവേശം കൊള്ളിക്കുന്ന രീതിയിൽ പ്രസംഗിക്കുന്ന നേതാവാണ് നേതാവ്. അത്തരം ഒരു പാർട്ടിക്ക് ബൂർഷ കോടതിയുടെ സഹായം വേണോ? ഈ കാര്യത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങളുടെ വായമൂട്ടിക്കെട്ടിയെന്ന് നമ്മുടെ എൻ്റെ സുഹൃത്ത് ശ്രീ CP ജോൺ പറഞ്ഞതുപോലെ, അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് ബൂർഷ കോടതിയുടെ സഹായം വേണോ മാധ്യമങ്ങളുടെ വായമൂടിക്കെട്ടാൻ? ഈ മാധ്യമങ്ങളുടെ വായമൂടിക്കെട്ടാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തമായി വ്യക്തിപരമായും നിയമപരമായും എതിർക്കുന്ന അഭിപ്രായമാണ് എൻ്റേത്. അതിനൊരു കാരണമുണ്ട്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഏതെങ്കിലും ഒരു പ്രത്യേക സംഭവത്തിൽ CPMന് അപകീർത്തികരമായ വാർത്ത ഏതെങ്കിലും മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് കോടതിയെ സമീപിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ചന്ദ്രശേഖരൻ വധക്കേസിൽ
പുറത്തു വരുന്ന വാർത്തകളൊക്കെ സി പി എമ്മിനെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ്, അത് തടയണം എന്ന് ആവശ്യപ്പെടുന്നതും അതിനുവേണ്ടി ഒരു കോടതി വിധി സമ്പാദിക്കുന്നതും യഥാർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അപഹാസ്യമായ ഒന്നല്ലേ? അല്ല, അപഹാസ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. അപകീർത്തികരമായ വാർത്തകളുടെ പേരിൽ കോടതിയെ സമീപിക്കാൻ ആർക്കും അവകാശമുണ്ട്. പക്ഷേ അത് ആ വിധി ഉണ്ടായി അതിനൊരു പരിഹാരമുണ്ടാകുമ്പോഴേക്ക് അപരിഹാര്യമായ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞിരിക്കും. നമുക്കറിയാമല്ലോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്തെ ബലാത്സംഗ കേസ് ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് പല കേസുകളും മാധ്യമങ്ങൾ, മീഡിയ ആക്ടിവിസത്തിൻ്റെ പേരിൽ മാധ്യമങ്ങൾ പല കേസുകളും ഏറ്റെടുക്കാറുണ്ട്. ചാരക്കേസ് നമ്മുടെ മുമ്പിലുണ്ട്, പല കേസുകളുമുണ്ട്, ഞാൻ എല്ലാം വിവരിക്കുന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ മാധ്യമങ്ങൾ ഏത് ഒരു പരിധിവരെ മാധ്യമങ്ങൾക്ക് മുന്നോട്ട് പോകാം, മാധ്യമങ്ങളുടെ ആ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൽ ഇടപെടേണ്ടതുണ്ടോ എന്നത് വളരെ ഗൗരവമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തന്നെ അക്കാര്യം വാദം കേട്ട് കഴിഞ്ഞു, അതിന് വിധി പറയാനിരിക്കുന്നു. മാധ്യമങ്ങൾ, മാധ്യമ റിപ്പോർട്ടിങ്ങിൽ ഗൈഡ് ലൈൻസ് ഏർപ്പെടുത്താമോ എന്ന കാര്യത്തെക്കുറിച്ച് പാർലമെൻറ്റിൽ ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ലാണെങ്കിൽ പോലും അത് വന്നിരിക്കുന്നു, മാധ്യമങ്ങളെ എപ്രകാരം നിയന്ത്രിക്കണം എന്നതിനെ സംബന്ധിച്ച്. ഇപ്രകാരം മാധ്യമങ്ങളെ നിയന്ത്രിക്കണം എന്ന് എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭം എങ്ങനെ ഉണ്ടായി എന്ന് മാധ്യമങ്ങൾ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഇവിടെ സി പി ജോൺ സെൻസർഷിപ്പിനെതിരെ വളരെ വാചാലമായി സംസാരിച്ചു. അടിയന്തരാവസ്ഥയിൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയ പാർട്ടിയുടെ സഖ്യകക്ഷിയാണ് അദ്ദേഹം. ആ സെൻസർഷിപ്പിനെ അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ സെൻസർഷിപ്പിനെ എതിർത്ത പാർട്ടിയാണിത്. സെൻസർഷിപ്പ് മാധ്യമങ്ങളുടെ മേലുള്ള അകാരണമായ നിയന്ത്രണമോ അല്ല ഈ ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നത്, മറിച്ച് നിരുത്തരവാദപരമായ റിപ്പോർട്ടിങ്ങിലൂടെ ഒരു പ്രസ്ഥാനത്തിനും ആ പ്രസ്ഥാനത്തിൽ ചേർന്ന് നിൽക്കുന്നവർക്കും വ്യക്തിപരമായും അപകീർത്തി ഉണ്ടാക്കുന്ന രീതിയിൽ മാധ്യമ റിപ്പോർട്ടിംഗ് പാടില്ല, അക്കാര്യത്തിൽ ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശം നൽകണം എന്ന് മാത്രമാണ് ഈ ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ശ്രീ ബി ആർ പി ഭാസ്കറും ചേരുന്നു. ശ്രീ ബി ആർ പി ഭാസ്കർ, ഒരു മീഡിയ ആക്ടിവിസം ചന്ദ്രശേഖരൻ വധക്കേസ് റിപ്പോർട്ടിംഗിൽ ഉണ്ടോ? ഇത് ഈ ഹർജിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതിനകത്ത് വ്യക്തമായിട്ട് ഏതെങ്കിലും റിപ്പോർട്ടുകളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പൊ ഇതൊരു പൊതുവായിട്ടുള്ള ഒരു ഓംനിബസ് ഒരു ആരോപണം എന്നുള്ള നിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് വാർത്തയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഗൗരവബുദ്ധിയോടുകൂടിയുള്ള ഒരു നിയമ നടപടിയായി കാണാൻ കഴിയില്ല. ഒരു നിയമ നടപടിയിൽ ഭീഷണി ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് മാധ്യമങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു ഒരു സെൻസർഷിപ്പ് അല്ല ആഗ്രഹിക്കുന്നതാണ്, പക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള പ്രയർ റെസ്ട്രെയിൻറ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു സെൻസർഷിപ്പ് തന്നെയാണ്. ഇതിനകത്ത് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാധ്യമങ്ങളുടെ പ്രവർത്തനത്തെ കുറിച്ച് പലർക്കും പരാതികളുണ്ട്, എനിക്കും പരാതികളുണ്ട്. പക്ഷെ ഏത് തരത്തിലാണ് ഇതിനെ നിയന്ത്രിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രശ്നം. മാധ്യമങ്ങളുടെ ആക്ടിവിസം എന്ന് പറയുന്ന കാര്യം ഗുണപരമായ കാര്യം ഫലവും ചെയ്തിട്ടുണ്ട്. ജസീക്ക ലാൽകൊല കേസില് കോടതി വിധിയിൽ തന്നെ പറഞ്ഞിരുന്നു മാധ്യമങ്ങൾ ഇടപെട്ടത് കൊണ്ടിട്ടാണ് തെറ്റായ വഴിയിൽ പോയ കേസിൽ ഒടുവിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെത്താൻ കഴിഞ്ഞതെന്ന്. കേരളത്തിൽ തന്നെ ഇപ്പോൾ നടക്കുന്ന ഉണ്ണിത്താൻ വധശ്രമ കേസിന്റെ അന്വേഷണം നടക്കുകയാണല്ലോ, ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ആ കാര്യത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടൽ എനിക്ക് തോന്നുന്നത് ഗുണപരമായ ഫലം ഇതിനകം ചെയ്തിട്ടുണ്ടെന്നാണ്. നന്ദി ശ്രീ ബി ആർ പി ഭാസ്കർ. ശ്രീ സി പി ജോൺ, ഇപ്പോൾ തന്നെ കസ്റ്റഡിയിലായ പ്രതികൾ, പ്രത്യേകിച്ച് പാർട്ടി നേതാക്കൾ, അവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു ഞങ്ങളെ മർദ്ദിച്ചു. സി പി എം ആരോപിക്കുന്നത് ഇതാണ്, മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി അവർക്ക് പോലീസിന് വേണ്ട മൊഴികൾ പോലീസ് എടുക്കുന്നു. എന്തുകൊണ്ട് ഇക്കാര്യം കോടതിയിൽ പറഞ്ഞില്ലെന്നായിരുന്നു മുമ്പ് യു ഡി എഫ് ചോദിച്ചിരുന്നത്. ഇപ്പോൾ പ്രതികൾ അക്കാര്യം കോടതിയിൽ പറഞ്ഞിരിക്കുന്നു, അവർക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നു. ഈ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രതികളെ കൊണ്ട് പറയിപ്പിച്ചു വന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടാക്കുകയും സി പി എമ്മിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയുമാണോ പോലീസും യു ഡി എഫും?